ഇക്ക എന്താണ് ഈ പുതുവർഷത്തെ ഇക്കാന്റെ പുതിയ റെസൊല്യൂഷൻ? ഈ പുതിയ കൊല്ലം നമ്മളൊരു ഗംഭീര തീരുമാനം എടുക്കാൻ തീരുമാനിച്ചു. ഞമ്മക്കറാമായ ഈ മദ്യം ഇനി നമ്മൾ തൊടൂല. അല്ലെങ്കിലും മദ്യമകത്താക്കാൻ ഈ സാധനം കൈകൊണ്ട് തൊടണമെന്നില്ലല്ലോ. ഗ്ലാസോടെയോ കുപ്പിയോടെയോ കമിഴ്ത്താമല്ലോ. ഇപ്പൊ പീഡനത്തിന്റെ കാലഘട്ടല്ലേന്ന്. റോട്ടിൽ നടന്ന പീഡനോ, ബസ്സിൽ പോയാ പീഡനോ, ട്രെയിനിൽ പോയാ പീഡനോ, വലിയ വലിയ മൈതാനം നടക്കുന്ന യോഗങ്ങളിൽ പീഡനത്തിന്റെ അഭിലും കഞ്ഞിയും. ഇപ്പൊ ലിഫ്റ്റില് വരെ പീഡനല്ലേന്ന്.